സാമൂഹ്യ വിരുദ്ധ സംഘം ക്രെയിൻ അടിച്ചു തകർത്തതായി പരാതി. ക്രെയിനിൽ സൂക്ഷിച്ചിരുന്ന പണവും അപഹരിച്ചു. പത്തനാപുരം പിടവൂരിനടുത്താണ് സംഭവം. പിടവൂരും പരിസരത്തും സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമാണെന്നും ആക്ഷേപമുണ്ട്. വെള്ളമടിച്ച് ഇവിടെയുള്ള ഓട്ടോക്കാരനെ എടുത്തിട്ടടി അടിച്ചു കഴിഞ്ഞപ്പം പിന്നെ അത് കഴിഞ്ഞ് വേറെ ചെറുക്കനെ അടിച്ചു. രാത്രി ഒരു മണി കഴിഞ്ഞെന്ന് തോന്നി. ആ സമയത്ത് വന്ന് ഇത് അടിച്ചു കഴിഞ്ഞിട്ട് ഇവർ ഓടുന്നത് ഇവിടെ ഇരിക്കുന്ന ഇവരൊക്കെ കണ്ടു. പിന്നെ രാന്തരം തന്നെ വിളിച്ച് ഇവനോട് വിളിച്ച് പറഞ്ഞു അവൻ്റെ ട്രെയിൻ അത് അവൻ ഇതിനകത്ത് യാതൊരു ഇതുമില്ല. പിടവൂരും പരിസരത്തും സാമൂഹിക വിരുദ്ധ ശല്യം രൂക്ഷമാണെന്നാണ് പരാതി. കമുകഞ്ചേരി പുത്തൻപുരയിൽ അനുരാജിന്റെ ഉടമസ്ഥതയിലുള്ള ക്രെയിനിന്റെ ചില്ലുകൾ അടിച്ചു തകർക്കുകയും വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന പണവും കവർന്നതായുമാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പിടവൂർ ജംഗ്ഷനിൽ തടിമില്ലിന് സമീപം യാർഡിൽ കിടന്ന വാഹനമാണ് അടിച്ചു തകർത്തത്. പിടവൂർ മാടമൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ വൃശ്ചികമാസത്തോടനുബന്ധിച്ച് അന്നദാനം തയ്യാറാക്കുന്നവർക്ക് തടസ്സമായി മദ്യലഹരിയിലെത്തിയ സംഘത്തെ പിന്തിരിപ്പിച്ചു വിട്ടതിലുള്ള വിദ്വേഷത്തിലാണ് വാഹനം അടിച്ചു തകർക്കുകയും ചില ഓട്ടോ തൊഴിലാളികളുമായി വാക്കേറ്റവും കയ്യാങ്കളിയും നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തതെന്നാണ് പരാതി. സംഭവത്തിൽ പ്രദേശത്തെ 3 പേർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വാഹനം അടിച്ചു തകർത്തവരുടെ ചെരുപ്പുകളും ഇരുമ്പുപടിയും സമീപത്തു നിന്നും പോലീസ് കണ്ടെടുത്തു. പത്തനാപുരം കുന്നിക്കോട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയായ പിടവൂരിൽ സാമൂഹിക വിരുദ്ധ ശല്യവും വീടുകളും ദേവാലയങ്ങളും കേന്ദ്രീകരിച്ചുള്ള മോഷണങ്ങളും തുടർക്കഥയാകുമ്പോഴും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര അന്വേഷണമോ രാത്രികാല പരിശോധനയോ നടക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. സംഭവത്തിൽ പത്തനാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോ, കൊട്ടിയം.